ഹായ് വെൽക്കം ടു റനൂസ് വേൾഡ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. അതുപോലെ തന്നെ ഓവണൊന്നും ഇല്ലാതെ കുക്കറിലാണ് ഈ കേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. അതിനായിട്ട് ഒരു ക്ലീനായ ബൗൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. 250 ml കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലവണ്ണം അരിച്ചെടുക്കാം. അപ്പം ഞാൻ ഇവിടെ ബേക്കിംഗ് പൗഡർ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഇനി ഇതുപോലെ തന്നെ നമുക്ക് 2-3 പ്രാവശ്യം ഇതുപോലെ അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ മുഴുവനായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി മറ്റൊരു ക്ലീനായ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള മുട്ടയാണെങ്കിൽ അത് പുറത്തെടുത്ത് അതിൻ്റെ തണുപ്പൊക്കെ പോയതിന് ശേഷം മാത്രം ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്തിട്ട് നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കാം. ഈ മുട്ട ഒന്ന് പതഞ്ഞു വരുമ്പോൾ ഞാൻ ഇവിടെ 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ചേർത്ത് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ടൈഗറിൻ്റെ ബട്ടർ സ്കോച്ചിൻ്റെ മിക്സാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇതൊരു 2-3 ഡ്രോപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കാം. ഈ മുട്ട നല്ലവണ്ണം പൊങ്ങി വന്ന് നല്ല വൈറ്റ് കളറാവുന്നത് വരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. എന്നാലും നമുക്ക് നല്ല സോഫ്റ്റായ കേക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ലവണ്ണം ബീറ്റായി നല്ല വൈറ്റ് കളറായി വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് കിട്ടണം. ഇനി ലോ സ്പീഡിലിട്ടിട്ട് ഇതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ കുറച്ച് ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഓവറായിട്ട് ബീറ്റ് ചെയ്താൽ ഈ പൊങ്ങി വന്നതൊക്കെ താന്നു പോകും. അപ്പോൾ ഒന്ന് മിക്സ് ആവുന്നത് വരെ ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ബീറ്റർ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ 2-3 ബാച്ചായിട്ട് ഇട്ട് മിക്സ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ പൊന്തി വന്നതൊക്കെ താന്നു പോകും. അതുപോലെ തന്നെ മെല്ലെ ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കേക്ക് ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിലേക്ക് ബേക്കിംഗ് പൗഡർ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത്. അതിന് പകരം 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണ് സുർക്കയും കൂടി ഒഴിച്ചിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അപ്പോൾ തന്നെ ഈ കേക്ക് ബാറ്ററിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒഴിച്ച ഉടനെ തന്നെ നമ്മൾ ബേക്ക് ചെയ്യാൻ വെക്കും വേണം. കുറേ സമയം വെച്ചാൽ ഇതിൻ്റെ ഫലമൊന്നും ഉണ്ടാകില്ല. അപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ കുക്കർ ഇതിന് മുന്നേ തന്നെ ഞാൻ ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് ഒരു ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കേക്ക് ബാറ്റർ ഇവിടെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലവണ്ണം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടാപ്പ് ചെയ്തതിന് ശേഷം ഇത് കവർ ചെയ്ത് ഇതിൻ്റെ വിസിലൊക്കെ ഒന്ന് നമുക്ക് മാറ്റി കൊടുക്കാം. അവിടെ വിസിലൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 5 മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതുപോലത്തെ ഒരു തട്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുക്കർ വെച്ച് കൊടുക്കാം. ഇനി ഇതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് 25-30 മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അത് ഓരോരുത്തരെ ഫ്ലെയിമിൻ്റെ ഹീറ്റിനനുസരിച്ച് മാറ്റം ഉണ്ടായിരിക്കും. എനിക്കൊരു 25 മിനിറ്റ് ആയപ്പോൾ തന്നെ ബേക്കായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 25 മിനിറ്റിന് ശേഷം ഞാൻ കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ നമ്മൾ കേക്ക് നല്ലവണ്ണം ബേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ കേക്കിൻ്റെ സ്മെല്ലൊക്കെ വരുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കിയാൽ മതി 20 മിനിറ്റിന് ശേഷം. അപ്പോൾ നല്ല സോഫ്റ്റായി കേക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അപ്പോഴത്തേന് പ്രളൈന് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് കാരമൽ ചെയ്തെടുക്കാം. കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ കാരമൽ ചെയ്ത് കിട്ടും.
അതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി പാന്. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കാരമലായി വരുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് കാരമലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാം. കരിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കരിഞ്ഞാൽ ഇതൊരു കയ്പിരസം വന്ന് ഒന്നിനും പറ്റില്ല. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ചേർത്ത് കൊടുക്കുമ്പോൾ സാൾട്ടഡ് ബട്ടർ ചേർത്ത് കൊടുക്കാൻ നോക്കുക. അൺസാൾട്ടഡ് ബട്ടർ ആണെങ്കിൽ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി അത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നട്ട്സായിട്ട് കുറച്ച് കടലയും അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടും കൂടി ഒരു 1/4 കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് മിക്സായി വരുന്നതിന് ശേഷം നമുക്ക് വേഗം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് വേഗം തന്നെ മാറ്റി കൊടുക്കണം. ഞാൻ തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് ബട്ടർ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു 10 മിനിറ്റ് നമുക്കൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ തന്നെ നമുക്ക് സോസ് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് ഇതൊന്ന് കാരമൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒന്ന് പരത്തി കൊടുത്താൽ പെട്ടെന്ന് തന്നെ കാരമലായി കിട്ടും. ഒന്ന് കാരമലായി വരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇതും സാൾട്ടഡ് ബട്ടറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ അടുത്ത് അൺസാൾട്ടഡ് ബട്ടർ ആയതുകൊണ്ട് ഞാൻ അതിലേക്ക് നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് യോജിച്ച് വന്നാൽ നമുക്ക് ഇതിലേക്ക് 1/4 കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. വിപ്പിംഗ് ക്രീമിന് പകരം ഫ്രഷ് ക്രീം ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ വിപ്പിംഗ് ക്രീമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ചേർക്കുമ്പോൾ ഒന്ന് കട്ട പിടിച്ചൊക്കെ പോകും. ഒന്ന് ചൂടായി തിളച്ച് വരുമ്പോൾ ആ കട്ടയൊക്കെ ഒന്ന് ലൂസായി കിട്ടും. നമ്മളെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കരിഞ്ഞാൽ ഒരു കയ്പ്പ് രസം വരും, പിന്നെ ഒന്നിനും പറ്റൂല. ഇനി ഒരു നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആ ബട്ടർ സ്കോച്ചിൻ്റെ മിക്സ് ഒരു ഡ്രോപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാനൊരു ബൗളിലേക്ക് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിന് നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു ക്ലീനായ ബൗളിലേക്ക് 1 കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫിയോണൻ്റെ വിപ്പിംഗ് ക്രീമാണ് ഉപയോഗിക്കൽ. അപ്പോൾ അതിൽ മധുരം കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ലോണം സ്കിപ്പാവുന്നത് വരെ ഞാൻ ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ബട്ടർ സ്കോച്ചിൻ്റെ മിക്സ് ഒരു 2 ഡ്രോപ്പ് ചേർത്തൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലാലും കളർ നിങ്ങൾക്ക് വേണമെങ്കിൽ, ഇപ്പോൾ തന്നെ നല്ല കളർ ഉണ്ടാകും. ഇതിലാലും കളർ വേണമെങ്കിൽ ഒരു നുള്ള് യെല്ലോ കളർ വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഞാൻ ഇവിടെ നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ അപ്പോഴത്തേന് നമ്മൾ പ്രളയിനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അത് ഞാൻ ഒരു കത്തി കൊണ്ടൊന്ന് വടിച്ചെടുത്ത് പ്ലേറ്റിൽ നിന്നൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. നമ്മൾ കേക്ക് ഞാൻ കുക്കറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായ കേക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബേക്കിംഗ് പൗഡർ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നല്ല സോഫ്റ്റ് കേക്ക് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കരിഞ്ഞിട്ടൊന്നുമില്ല. അടിവശം നല്ല ഹൈറ്റിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 3 ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ടേൺ ടേബിളിൻ്റെ മുകളിൽ നമുക്കൊരു കേക്ക് ബേസ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് കേക്ക് തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്ത് കൊടുക്കാം. ഷുഗർ സിറപ്പ് 1/2 കപ്പ് വെള്ളം, അതിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് തിളപ്പിച്ചതിന് ശേഷം
അതിൻ്റെ ചൂടാറിയതിന് ശേഷമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ 2 ടേബിൾ സ്പൂണ് നമ്മൾ സോസ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതും എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ പ്രളയിന് കുറച്ച് ചേർത്ത് കൊടുക്കാം. പ്രളയം കുറച്ച് അധികം ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റായി വരിക. ഇനി ഇതിൻ്റെ മുകളിൽ രണ്ടാമത്തെ ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. ഇതും ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലും ക്രീം വെച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ പ്രളയനും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ലാസ്റ്റ് ലെയർ കേക്കും കൂടി വെച്ച് ഇത് ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി സൈഡിലും മുകളിലൊക്കെ ക്രീം വെച്ച് നമുക്കൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സൈഡിലും മുകളിലൊക്കെ ക്രീം വെച്ച് ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ 10 മിനിറ്റിന് ശേഷം ഞാൻ കേക്ക് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കട്ടിയിൽ തന്നെ നമുക്ക് ക്രീം വെച്ച് ഇത് മുഴുവനായിട്ട് കവർ ചെയ്തെടുക്കാം. എല്ലാ ഭാഗവും ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി ഞാൻ ഇതുപോലത്തെ ഒരു സ്ക്രാപ്പർ വെച്ച് ഒന്നും കൂടി ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിൽ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കഴിയുന്നത് പോലെയൊക്കെ ഞാൻ കേക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് 2 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് എടുക്കാം. അപ്പോൾ നമ്മളെ സോസ് ഞാൻ ബാക്കി വന്നത് ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊന്ന് കട്ടി ആയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ 2 ടേബിൾ സ്പൂൺ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അയച്ചെടുത്താൽ മതി. ഇനി ഇതുപോലെ ഒന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഡ്രിപ്പ് പോലെയാണ് ചെയ്തെടുക്കുന്നത്. കേക്കിൻ്റെ മുഴുവനായിട്ട് അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ക്രീം പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കിയിട്ട് ഇതുപോലത്തെ ഒരു നോസിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ ഒരു ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡെക്കറേഷനൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കി വന്ന സോസ് ഞാൻ അതിൻ്റെ സെൻറ്ററിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റായിട്ട് പ്രളയിന് ഇതിൻ്റെ താഴെ ഒരു സൈഡ് മാത്രം കുറച്ച് മാത്രം ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് സ്ക്രാപ്പറിൽ അങ്ങനെ ഇട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ കയ്യിലൊന്നും ആകുകയില്ല. ഇതുപോലെ ക്രീമും നമ്മൾ കയ്യിൽ തട്ടൊന്നുമില്ല.
അപ്പോൾ ഞാൻ ഇവിടെ മുഴുവനായിട്ട് അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് 2 മണിക്കൂറെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുപ്പിച്ചെടുക്കാം. 2 മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും നല്ല സോഫ്റ്റായ കേക്കാണ്. അപ്പോൾ ഇത് ഒരു തവണയെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കുന്നത്. ഞാൻ ഇതുവരെ ബട്ടർ സ്കോച്ചിൻ്റെ കേക്ക് കഴിച്ചിട്ടില്ല. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഒരു തവണയെങ്കിലും. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഇത് ചെയ്തെടുക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്ത് ചെയ്യാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. താങ്ക് യു.